അരമന്ത്രി ആന്റണി രാജുവിന്റെ ലഹരിക്കടത്ത് കേസിൽ ഹൈക്കോടതി ഇടപെട്ടുവെന്നാണ് ലഭിക്കുന്ന സൂചന. ആന്റണി രാജു മന്ത്രിസ്ഥാനം രാജിവെച്ചേക്കും. പ്രതിയെ രക്ഷിക്കാൻ ആന്റണി രാജു തൊണ്ടി മുതൽ വെട്ടിത്തയ്ച്ച് ചെറുതാക്കിയെന്ന് സ്ഥിരീകരിച്ചത് അടിവസ്ത്രത്തിന്റെ ഫോറൻസിക് പരിശോധനയിലാണ്. തുന്നലിന്റെ സ്വഭാവം മുതൽ നൂലിന്റെ പഴക്കം വരെ സസൂക്ഷ്മമായി പരിശോധിച്ച് ഫോറൻസിക് വിദഗ്ധൻ പി വിഷ്ണു പോറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് കേസിലെ ആന്റണി രാജുവിൻ്റെ പങ്ക് അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ്. ജുഡീഷ്യറിയുടെ ഭാഗമായ ഒരു അഭിഭാഷകൻ കോടതിയോട് ചെയ്തത് ചതിയാണെന്നാണ് അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനിടെ കേസിൻ്റെ ഫയലുകൾ സി ജെ എം കോടതി വിളിപ്പിച്ചു. 16 വർഷമായിട്ടും വിചാരണ നടപടികൾ ആരംഭിച്ചില്ലെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് നെടുമങ്ങാട് കോടതിയിൽ നിന്നും ഫയലുകൾ വിളിപ്പിച്ചത്. 2006 പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇതേവരെ വിചാരണ തുടങ്ങിയിട്ടില്ലെന്ന കാര്യം ശ്രദ്ധേയമാണ്. നെടുമങ്ങാട് 1 ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ പരിഗണനയിലുള്ള കേസ് 22 പ്രാവശ്യം പരിഗണിച്ചിരുന്നുവെങ്കിലും വിചാരണയിലേക്ക് കടന്നിട്ടില്ല. ഇതേ തുടർന്നാണ് പ്രത്യേക ദൂതൻ മുഖേന ഫയലുകൾ സി ജെ എം കോടതി വിളിപ്പിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് നൽകാനാണ് സി ജെ എം കോടതിയുടെ നടപടിയെന്നാണ് ലഭിക്കുന്ന വിവരം. കോടതി അതിവേഗ വിചാരണയിലേക്ക് നീങ്ങിയാൽ ആന്റണി രാജു മന്ത്രിസ്ഥാനം രാജിവെച്ചേ പറ്റൂ. ജെട്ടിക്കേസിൽ ഞെട്ടിപ്പിക്കുന്ന അട്ടിമറിയാണ് പുറത്തു വന്നിട്ടുള്ളത്. കടും നീല ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ ജെട്ടി എന്നാണ് മെറ്റീരിയൽസ് ഒബ്ജക്ട് അഥവാ MO2 എന്ന് രേഖപ്പെടുത്തിയ തൊണ്ടി വസ്തു. 61 ഗ്രാം ഹാഷിഷ് ഒളിപ്പിച്ച നിലയിൽ ധരിച്ചു കാണപ്പെട്ട ഈ ജെട്ടി അറസ്റ്റിൻ്റെ സമയത്ത് തന്നെ പ്രതിയിൽ നിന്ന് ഊരി വാങ്ങി സീൽ ചെയ്ത് പരിശോധനയ്ക്ക് അയച്ചതാണ്. സാധാരണ നിലയ്ക്ക് ആരും തുന്നി പരുവപ്പെടുത്താൻ ഇടയില്ലാത്ത അടിവസ്ത്രത്തിലെ പ്രകടമായ വ്യത്യാസം ഫോറൻസിക് വിദഗ്ധൻ ചൂണ്ടിക്കാട്ടുന്നത് പ്രധാനമായും തുന്നലിൻ്റെ കാര്യത്തിലാണ്. രണ്ട് വശങ്ങളിലെയും അടിഭാഗത്തെയും തുന്നലുകളും വസ്ത്രത്തിൻ്റെ മറ്റു ഭാഗത്തെ തുന്നലുകളും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. അതായത് കാലുകൾ കയറേണ്ട രണ്ട് വശത്തുമാണ് പരിഷ്കാരം നടത്തി ചെറുതാക്കിയിട്ടുള്ളത്. അടിഭാഗത്തെ തുന്നൽ സാധാരണ പുറത്തേക്ക് കാണാവുന്ന തരത്തിലാകില്ല എന്നിരിക്കെ ഇവിടെ അത് നൂലുകൾ പുറത്തേക്ക് വരുന്ന വിധത്തിലാണ്. ചെറുതാക്കാനായി വെട്ടിക്കളഞ്ഞ ഭാഗത്തുണ്ടായിരുന്ന സൈസും കാര്യങ്ങളും എഴുതിയ ഒരു ലേബൽ മറ്റൊരു ഭാഗത്ത് തുന്നി കൂട്ടിച്ചേർത്തതായും കണ്ടെത്തി. നൂലിൻ്റെ നിറങ്ങളുടെ കാര്യത്തിൽ കണ്ട വ്യത്യാസം പുതിയതും പഴയതുമായ തുന്നലുകളെ സൂചിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല അസ്വാഭാവികമെന്ന് കണ്ട തുന്നലുകളെല്ലാം പുതിയവ ആണെന്നും ഫോറൻസിക് റിപ്പോർട്ടിൽ പറയുന്നു. ഇത്രയും കാര്യങ്ങൾ ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ ഈ തൊണ്ടി വസ്തു ആരൊക്കെ കൈകാര്യം ചെയ്തിരുന്നുവെന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. കോടതിയാണ് കസ്റ്റോഡിയൻ. ഇവിടെ നിന്ന് അന്യായമായി കൈക്കലാക്കി 4 മാസത്തോളം കൈവശം വെച്ചത് പ്രതിഭാഗം അഭിഭാഷകൻ ആന്റണി രാജുവാണ്. കോടതിയിലെ തൊണ്ടി രജിസ്റ്ററിൽ ഇതിന് തെളിവായുണ്ട്. ഇവിടെയാണ് രാജുവിൻ്റെ കുരുക്ക് മുറുകുന്നത്. തിരുവനന്തപുരം ഫോറൻസിക് ലാബ് 96 നൽകിയ ഈ റിപ്പോർട്ടും കയ്യിൽ വെച്ചാണ് 2002 ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ കേസ് അവസാനിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചതെന്നാണ് വിചിത്രം. ആന്റണി രാജു MLA ആയിരുന്ന 96 മുതൽ 2001 വരെ ഉദ്യോഗസ്ഥർക്കുമേൽ ചെലുത്തിയ സ്വാധീനത്തിൻ്റെ ഫലമായിരുന്നു ആ നടപടിയെന്ന് ന്യായമായും അനുമാനിക്കാം. പൂന്തറ CA ആയിരുന്ന ജയമോഹനാണ് മയക്കുമരുന്ന് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. 90 സെഷൻസ് കോടതിയിൽ വിചാരണ നടക്കുവെ വിദേശിക്ക് വേണ്ടി ഹാജരായത് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ കുഞ്ഞിരാമ മേനോനാണ്. തൊണ്ടി മുതലായ അടിവസ്ത്രം പ്രതിക്ക് ചേരുമോ എന്ന് അഭിഭാഷകൻ വിചാരണ വേളയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജയമോഹനോട് ചോദിച്ചു. കോടതിയിൽ ഇത് പരിശോധിക്കാമെന്ന് ജയമോഹൻ പറഞ്ഞത് സെഷൻസ് കോടതി രേഖപ്പെടുത്തി. പക്ഷേ തൊണ്ടി മുതൽ സെഷൻസ് കോടതിയിൽ പരിശോധിക്കണമെന്ന് പ്രതിഭാഗം അന്ന് ആവശ്യപ്പെട്ടില്ല. ശിക്ഷിക്കുകയാണെങ്കിൽ അപ്പീൽ പോകാനുള്ള പഴുതിന് വേണ്ടിയായിരുന്നു ആ നീക്കം. 10 വർഷം ആൻഡ്രൂവിനെ സെഷൻസ് കോടതി ശിക്ഷിച്ചപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതിയിൽ തൊണ്ടി മുതൽ വ്യാജമെന്ന ആക്ഷേപം പ്രതിഭാഗം ഉന്നയിച്ചു. സർക്കാർ അഭിഭാഷകൻ കാര്യമായി ഒന്നും ചോദ്യം ചെയ്തതുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനോട് വിശദീകരണവും തേടിയില്ല. അങ്ങനെ രാജ്യാന്തര കുറ്റവാളിയായ ഓസ്ട്രേലിയൻ പൗരൻ കേസിൽ നിന്നും രക്ഷപ്പെട്ട് അവൻ്റെ നാട്ടിലേക്ക് യാത്രയായി.